പൊന്മുടി ഓപ്പണായി എന്നറിഞ്ഞത് മുതൽ പൊന്മുടിയിലോട്ട് വരണമെന്ന് മനസ്സിൽ അതിയായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് അതിന് അവസരം കിട്ടിയത്. ജനുവരി 14 അപ്പോൾ ഞങ്ങളിപ്പോൾ ആദ്യം പോകുന്നത് മീൻമുട്ടി വാട്ടർഫോൾസിലേക്കാണ്. അപ്പോൾ നമ്മൾ ആ കല്ലാർ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് വലത്തോട്ട് തിരിയണം. അവിടെയാണ് നമ്മൾ മീൻമുട്ടി വരാനുള്ള ടിക്കറ്റൊക്കെ എടുക്കേണ്ട സ്ഥലം. അതിനകത്തൂടെ വേണം കയറി വരാൻ. എന്നിട്ട് 1 കിലോമീറ്ററോളം നമുക്ക് ഓഫ് റോഡ് പോലെ വണ്ടിയിൽ വരാം. അത് കാറായാലും ബൈക്കായാലും ഒക്കെ. അത് കഴിഞ്ഞിട്ട് അവിടെ വാഹനമൊക്കെ പാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഇടതുവശം ആൾക്കാർ കുളിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് ഞങ്ങൾ ഇറങ്ങിയില്ല. കാരണം ഒരുപാട് ആൾക്കാർ അവിടെ കുളിച്ചുകൊണ്ടൊക്കെ നിൽപ്പുണ്ട്. നമ്മൾ ക്യാമറയായിട്ടൊക്കെ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ അത് അവർക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ 1 കിലോമീറ്ററോളം നടന്ന് വേണം നമ്മൾ വെള്ളച്ചാട്ടത്തിലെത്താൻ വേണ്ടി. ഞങ്ങൾ നടക്കുന്നു. നല്ല വൈബാണ് കേട്ടോ. വെയിലൊന്നുമില്ല, നല്ല കാടാണ്. കാടിനുള്ളിലൂടെയുള്ള വഴി മൊത്തം ഇങ്ങനെ പാറക്കല്ലുകൾ, അതുപോലെ മരങ്ങളുടെ കൂറ്റൻ വേരുകളാണ് വഴിയിൽ മൊത്തം. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ കാലിടിക്കും. ഇടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് വേദനിക്കും. പിന്നെ ഷൂസൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നമില്ല. ഇതിവിടെ കണ്ടോ സൈഡിൽ വലിയ മരങ്ങളുടെ വള്ളികളാണ്. ഇതാ കണ്ടോ അങ്ങ് പോകുന്നുണ്ട്. പിന്നെ ഇതേ മൊത്തം ഈറക്കാടാണ്. വഴിയുടെ ഇടതുവശത്തായിട്ട് കല്ലാർ നദിയാണ്. ഇതേ അങ്ങ് താഴെയാണ്, ഒരുപാട് താഴെ. ഇവിടെ ഒന്നും അങ്ങനെ കാണാൻ പറ്റുന്നില്ല, പക്ഷേ ഒരുപാട് വെള്ളമുണ്ട്. അത് കാരണം നമ്മൾ ഈ വഴി വരുമ്പോൾ ശ്രദ്ധിക്കണം. അനിമൽസ് ഉള്ള സ്ഥലം തന്നെയാണ്, പക്ഷേ എല്ലായ്പ്പോഴും കാണില്ല. ഇപ്പോൾ വേനലായത് കാരണം മലമുകളൊക്കെ മൊത്തം ഡ്രൈ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അനിമൽസ് താഴോട്ട് ഇറങ്ങി വരും വെള്ളം കുടിക്കാനായിട്ട്. അപ്പോൾ അത് കാരണം നമ്മളിങ്ങനെ ഈ സമയത്ത് ഇവിടെ വരുന്നെങ്കിൽ ശ്രദ്ധിച്ച് തന്നെ വരണം. കൊച്ചപ്പ് അങ്ങനെ ഒരു സ്ഥലമാണ്. ഒരു പാറയുടെ ഭാഗമാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് ചെടികൾ ഇങ്ങനെ വളർന്നു നിൽപ്പുണ്ട്. എല്ലാം കാട്ടുചെടികളാണ് കേട്ടോ. വള്ളിച്ചെടികൾ, അതുപോലെ ഓർക്കിഡിൻ്റെ ടൈപ്പ്, അങ്ങനെ കുറേ ചെടികൾ ഈ കൊച്ചപ്പിൻ്റെ അവിടെ ഇങ്ങനെ വളർന്നു നിൽപ്പുണ്ട്. ഇത് വലിയപ്പ് അങ്ങനൊരു പാറയാണ് കേട്ടോ. വലിയൊരു പാറ. ശരിക്കും നല്ല ഭംഗിയായി സ്ഥലം. ഇതേ കണ്ടോ ആകാശത്തിൻ്റെ സൈഡ് മൊത്തം ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞ വള്ളികളും മരങ്ങളും ഒക്കെ. വാൾട്ട് ഡിസ്നിയുടെ കാർട്ടൂൺ സിനിമകളുണ്ടല്ലോ, അതിലെ കാട് പോലെയാണ് കേട്ടോ. കണ്ടോ ഇവിടെ വളരുന്ന ഒരു തെങ്ങ് പോലുള്ള ചെടിയാണ്. നമ്മുടെ തെങ്ങ് ഓല പോലെയൊക്കെ തന്നെയാണ് അതിൻ്റെ ഓലകളൊക്കെ. എല്ലാ വശത്തും ഒരുപാടുണ്ട് കേട്ടോ അത്. പിന്നെ ഈ വഴിയും എല്ലാം അതുപോലെ തന്നെയാണ് കേട്ടോ. നമുക്ക് ശരിക്കും ആ ഒരു സിനിമ കാണുന്ന അതേ ഒരു ഫീലാണ് ഇതിലെങ്ങനെ നടന്നു പോകുമ്പോൾ. കല്ലാർ ക്രോസ് ചെയ്ത് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഷൂസൊക്കെ ഊരി കയ്യിൽ വെച്ച്. ആവശ്യത്തിന് വെള്ളമുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചത് വേനൽ തുടങ്ങിയല്ലോ അപ്പോൾ വെള്ളം കുറവായിരിക്കും എന്ന് ചോദിച്ചു, പക്ഷെ അല്ല, വെള്ളമുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടെ നടന്നു കഴിഞ്ഞാൽ മീൻമുട്ടി വാട്ടർഫാൾസ് കാണാം. ഇതാണ് കല്ലാർ മീൻമുട്ടി വെള്ളച്ചാട്ടം. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ചെമ്മുഞ്ചിമുട്ട അങ്ങനെ ഒരു മലയെന്നാണ് ഈ നദി ഉത്ഭവിച്ച് വരുന്നത്. ഇവിടുത്തെ ഫോറസ്റ്റിൽ അവർ പറയുന്നത് ഇനിയും ഒരു 10 കിലോമീറ്ററോളം ദൂരം കാട്ടിക്കൂടെ പോയാലും നമുക്ക് ആ സ്ഥലത്ത് എത്താൻ പറ്റും. അവിടെ സൂര്യത്തോട് അങ്ങനെ പറഞ്ഞൊരു വെള്ളച്ചാട്ടം കൂടെ അങ്ങ് മുകളിലുണ്ട്. അവിടെ നിന്ന് നമ്മുടെ, അതായത് പുറത്തുനിന്നുള്ള ആൾക്കാരെയൊന്നും അവർ കയറ്റി വിടില്ല. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൽ കുറേ മീനുകളുണ്ട്. പെരുമ്പുനാലി എന്ന് പറഞ്ഞിട്ട് ആ മീനുകളുടെ പേര്. പിന്നെ വേറെ കുറച്ച് മീനുകളുണ്ട്, കല്ല് നക്കി. അപ്പോൾ ശരിക്കും ഞങ്ങൾ മുമ്പ് വന്നപ്പം അവയൊക്കെ കാണാൻ പറ്റി, പക്ഷേ ഇപ്പം മീനുകളെയൊന്നും കാണാനില്ല. അതിൽ ഈ പെരുമ്പുനാലി മീനുകൾ ജസ്റ്റ് ഈ വെള്ളച്ചാട്ടം വരെ മാത്രമേ ഉള്ളൂ. കല്ല് നക്കി എന്ന് പറയുന്ന മീൻ പാറയെ പിടിച്ച് ഇങ്ങനെ നക്കി, അതായത് പാറയിൽ പിടിച്ച് മുകളിലോട്ട് കയറി പോകുമെന്നൊക്കെയാണ് അവർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്.
എന്തായാലും നല്ല സൂപ്പർ വെള്ളച്ചാട്ടമാണ്. നിറച്ച് വെള്ളമുണ്ട് കേട്ടോ, വേനലായിട്ടും ഒരുപാട് വെള്ളമുണ്ട്. അപ്പം ഞങ്ങളിനി പൊന്മുടിയിലോട്ടാണ്. ഞങ്ങളുടെ കയ്യിലൊരു പാസ്സുണ്ട്, അതിലെ ഡേറ്റ് ഇന്നത്തെ തന്നെയാണ്. പക്ഷേ ഞങ്ങൾ ബുക്ക് ചെയ്തത് വേറൊരു ദിവസത്തേക്കായിരുന്നു. അപ്പോൾ എനിക്കറിയില്ല എന്താവുമെന്ന്. പാസ്സിലെ ഡേറ്റ് കാണിക്കുന്നത് 14 എന്നാണ്. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ സമയം 3:15. ഇപ്പോൾ 4 മണി വരെ നമുക്ക് പൊന്മുടിയിലോട്ട് കയറി പോവാം. അപ്പം പൊന്മുടിയിലോട്ട് കയറാൻ പറ്റുന്നെങ്കിൽ ആ വീഡിയോ, അല്ലെങ്കിൽ വേറൊരു ട്രാവൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ.